നമസ്കാരം, JB ജംഗ്ഷനിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ അനുഗ്രഹീത നടി, നാല് പതിറ്റാണ്ട് കാലത്തെ കലാജീവിതം കൊണ്ട് മലയാളിയെ മാനസികമായും സാംസ്കാരികമായും സമ്പുഷ്ടമാക്കിയ മികച്ച അഭിനേത്രി, നമ്മുടെ സ്വന്തം ലളിത ചേച്ചിയുമായിട്ടുള്ള സംഭാഷണം ഈ എപ്പിസോഡിലും തുടരുകയാണ്. ചേച്ചി ഒരുപാട് രസിച്ചു, പക്ഷെ ഒരുപാട് അനുഭവിക്കുകയും ചെയ്തല്ലേ? ഒരുപാട് ചിരിച്ചു, ഒരുപാട് കരഞ്ഞു. ഷൂട്ടിംഗ് ഇല്ലാത്തവരെയും പുള്ളി എന്തെങ്കിലും ഒക്കെ പെയിന്റ് ചെയ്തിട്ട് എത്ര പടത്തിന്റെ പെയിന്റ് ഈ പോസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ടോ ആ സമയത്തൊക്കെ? കാശ് കയ്യിലില്ലെങ്കിലും അങ്ങനെയുള്ള ഇതൊന്നും. നഗരയുടെ പോസ്റ്റർ വരട്ടുണ്ടായിരുന്നില്ലേ? അത് എടുത്തു നിന്നൊരു പോസ്റ്റർ ആയിരുന്നു എല്ലാത്തിന്റെ. അതെ, പുള്ളി ചെയ്യുന്ന എല്ലാ പടങ്ങളുടെയും ഫസ്റ്റ് പുള്ളി തന്നെയാണ് വരയ്ക്കുന്നതൊക്കെ. ഞാൻ ചേച്ചിക്ക് വേണ്ടപ്പെട്ട ഒരാളെ കൊണ്ടുവരാം. ആലുമേലു, എനിക്ക് 64 വയസ്സായി. 64 വയസ്സിൽ ഞാൻ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരേ ഒരു മനുഷ്യനുമുള്ള എൻ്റെ ജീവിതം രക്ഷപ്പെടുത്തിയത് അത് ഭരതനായിരുന്നു. അതിൻ്റെ ഒരു ഭാഗമായിരുന്നു ആലുമേലു, എൻ്റെ ആദ്യത്തെ ഹീറോയിൻ. ഒരേ ഒരു ഡയറക്ടറുള്ളൂ എനിക്ക് 4 പടം തന്ന്, അത് ഭരതനാണ്. ആരും എൻ്റെ വോയിസ് ഡബ് ചെയ്യാൻ സമ്മതിച്ചില്ല അങ്ങേര്. അതും ആലുമേലുക്ക് അറിയാമല്ലോ, ചേച്ചിക്ക് അറിയാമല്ലോ, നിങ്ങൾ ഭരതനെ പൊന്നുപോലെ നോക്കി. വളരെ വളരെ നന്ദി, നിങ്ങളൊരു മഹാമനുഷ്യ. നമസ്കാരം, ഐ ലവ് യു. സുപ്രിയ, ഹരിയും ഇവരൊക്കെ കൂടെ പിണക്കമായിരുന്നു തകര സമയത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ, പുള്ളിക്ക് നല്ലൊരു ജോലി ഉണ്ടായിരുന്നു, അത് കളഞ്ഞത് സിനിമയിൽ അഭിനയിക്കാൻ ഈ ചേട്ടനുമായിട്ടുള്ള കൂട്ടുകെട്ടിലാണ് അത് കളഞ്ഞത്. അങ്ങനെയാണ് ആദ്യം ആരവത്തിൽ അഭിനയിക്കുന്നത്. എൻ്റെ ഭർത്താവായിട്ടാണ് അഭിനയിച്ചത് ആദ്യം. കൊക്കരക്കോ എന്നാണ് ആ കഥാപാത്രത്തിൻ്റെ പേര്. അത് കഴിഞ്ഞിട്ട് തകരയിൽ അഭിനയ പടം അത്ര ഫ്ലോപ്പായിരുന്നു. അപ്പം ബാബു വന്നപ്പോഴത്തെ, അതാണ് പുള്ളിക്കുള്ള ഗഡ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോഴാണ് പറയുന്നത്, ഞാൻ പെയിൻറ് ചെയ്ത് നിന്നെയും കൊച്ചുങ്ങളെ കുഞ്ഞിനെയും ഞാൻ വളർത്തും, അതൊന്നും നീ വിഷമിക്കണ്ട, ഞാൻ പടം ചെയ്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ഒരിക്കലും വിഷമിക്കരുത് എന്ന് നമ്മൾ എപ്പോഴും പറയാറുള്ളത്. ബാബു പടം ചെയ്യിപ്പിക്കാനായിട്ട് വന്നപ്പോഴത്തേക്കും പറഞ്ഞു, ഞാനൊരു പൊട്ടിയ പടത്തിൻ്റെ ഡയറക്ടറാണ്. ഒരു ഡയറക്ടറും അങ്ങനെ പറഞ്ഞാണെന്ന് തോന്നുന്നില്ല, ഞാനൊരു പൊട്ടിയ പടത്തിൻ്റെ ഡയറക്ടറാണ്. അതായത് ഫസ്റ്റ് ഡേ മാറ്റിനെയും ഞങ്ങൾ മുഴുവൻ കണ്ടില്ല, ഞാനും ചേട്ടനും കൂടെ. എൻ്റെ മോളെ ഞാൻ 7 മാസം ഗർഭമാണെന്ന്, ഇവിടെ ശ്രീധർ തിയേറ്ററിലായിരുന്നു എറണാകുളത്ത്, കാണാൻ പോയിട്ട് മുഴുവൻ കാണാതെ കണ്ട് ഇറങ്ങിപ്പോകുന്നു. അന്ന് പറഞ്ഞു ഇത് പോക്കാണ്. അന്ന് നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, ആകെപ്പാടെ എൻ്റെ കയ്യിൽ എനിക്കുള്ള 10-20 പവൻ്റെ സ്വർണം മാത്രമേ ഉള്ളൂ. അന്ന് എന്നിട്ട് ബാബു, അന്ന് ഞങ്ങൾക്ക് ഇവിടുന്ന് വണ്ടി എടുത്ത് പോകാനായിട്ട് കാശ് തന്ന ഒരാളാണ് നമ്മുടെ ഈരാളി. ഈരാളിയാണ് 5 രൂപയുടെ നോട്ടില്ലേ, 5 രൂപയുടെ നോട്ട്, അതിൻ്റെ ഒരു കെട്ട് 500 രൂപ, ഈ കാശും കൊണ്ടാണ് ഞങ്ങൾ മദ്രാസിൽ പോകുന്നത്. അന്ന് ബാബു, അന്ന് ബാബുവിൻ്റെ കയ്യിൽ പൈസ ഇല്ല. ബാബു അവിടെ വന്നിട്ട് പടം ചെയ്യിപ്പിക്കാൻ വേണ്ടി ചേനോട് വന്ന് പറഞ്ഞു, ബാബു ഞാനൊരു പൊട്ടിയ ഡയറക്ടറാണ്, നിങ്ങളുടെ വീട്ടിൽ നിന്ന് കാശ് തന്നിട്ട് വേണം നിങ്ങൾക്ക് പടം ചെയ്യാൻ. എനിക്ക് ഇനി ഞാൻ ഈ വേറൊരു പടം ചെയ്യണമെങ്കിൽ ഞാൻ പപ്പൻ്റെ കഥയെ ചെയ്യുള്ളൂ, അതായത് തകര. അത് ചെയ്യണമെങ്കിൽ എനിക്ക് നെടുമുടി വേണു, പ്രതാപ് പോത്തനും അഭിനയിക്കണം, അങ്ങനെ മാത്രമേ ഞാൻ പടം ചെയ്യുള്ളൂ, നിങ്ങളതുകൊണ്ട് വേറെ ആരെ കൊണ്ടെങ്കിലും ചെയ്യിപ്പിക്കുക. ഈ വാക്കാണ് ബാബുവിനെ, ബാബു പറഞ്ഞത്, ഞാൻ റോഡിലിറങ്ങി തെണ്ടിയാലും ശരി തന്നെ ഞാൻ ഭരതനെ വെച്ച പടം ചെയ്യിപ്പിക്കുള്ളൂ. പക്ഷെ ഇന്ന് അതുപോലെയുള്ള ആൾക്കാരൊന്നും ഇല്ല, ഒന്നും ഉണ്ടെന്ന് പ്രൊഡ്യൂസേഴ്സ് ഒരിക്കലും ഇല്ല. പിന്നെ ബ്രിട്ടാസ്, അത് കഴിഞ്ഞ് ഈ പടം ബാബുവിൻ്റെ വീട് വരെ വിറ്റു ബാബു. തൃശ്ശൂർ ചേർത്തല ടൗണിലെല്ലാം ഒന്നാന്തരം ഒരു വീടുണ്ടായിരുന്നു, അത് വിറ്റു. എല്ലാം കഴിഞ്ഞു, പടം ഡിസ്ട്രിബ്യൂഷൻ ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. അന്ന് ഈ പ്രതാപനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, പ്രതാപ് ഹരിയുടെ കൂടെ ഒന്നിച്ച് താമസിക്കുക. എന്നിട്ട് പ്രതാപന് ആകെ ഉള്ളത് ഒരു ഫിയറ്റ് കാറാണ്. ഈ കാറിനകത്ത് കിടപ്പ്, ഭക്ഷണവും ബാക്കി കുളി പിന്നെ ബാത്റൂം പോക്ക് കാര്യങ്ങൾ ഇതെല്ലാം ഞങ്ങളുടെ ഫ്ലാറ്റിൽ, ഉറക്കം മാത്രം ഈ ഈ പിന്നെ കാറിനകത്ത്. അങ്ങനെ നടന്നതാ ഇവിടെ ഈ ഇതിൻ്റെ പ്രിൻ്റും കൊണ്ട് ഇവർ പോകാത്ത സ്ഥലങ്ങളില്ല, എത്ര എത്ര ഡിസ്ട്രിബ്യൂട്ടറുടെ കൊണ്ടുപോയി കാണിച്ചു, ആരും എടുത്തില്ല. അവസാനം ഇതിൻ്റെ എന്തോ ഒരു പോർഷൻ ഹരിപ്പോത്തം കണ്ടു, ഒളിച്ചു കണ്ടതാണത്, ഏതോ ഒരു ലാബിൽ ഒളിച്ചു കണ്ടു. കണ്ടിട്ട് ഹരി ചേട്ടനെ വിളിക്കുകയാണ്, അതായത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ശേഷം മിണ്ടിയിട്ടില്ല ഹരി. ഇവർ തമ്മിൽ പിണക്കമായിരുന്നു, കാരണം ഇത് വെറുതെ തമാശ പറഞ്ഞത് നിങ്ങൾ എന്തിനു കാര്യമാക്കിയെന്ന് പറഞ്ഞാണ് ഹരി പിണങ്ങിയത്. ഹരി പിന്നെ മിണ്ടിയിട്ടില്ല. അപ്പോൾ ഹരി പിന്നെ ഈ
പ്രതാപമായിട്ടുള്ള ബന്ധം. അതെ, അവർ തമ്മിൽ തെറ്റി തെറ്റി കണ്ടിട്ട് പറഞ്ഞു ഞാൻ ഡിസ്ട്രിബ്യൂഷൻ എടുക്കാം പടം, ഫ്രീ ഡിസ്ട്രിബ്യൂഷൻ, പ്രിന്റ് ആൻഡ് പബ്ലിസിറ്റി മാത്രമേ ഉള്ളൂ, ഒരു പൈസ തരൂല്ല എന്ന് പറഞ്ഞു. എങ്ങനെയെങ്കിലും ഇത് പോയാൽ മതി കയ്യിൽ നിന്നും പറഞ്ഞാണ് ബാബു പടം കൊടുത്തത്. അന്ന് ബാബു രാവിലെ ഫ്ലൈറ്റിൽ വീട്ടിൽ വരുന്നുണ്ടെന്ന് അറിഞ്ഞാലാണ് നമ്മൾ പച്ചക്കറി വരെ വാങ്ങിക്കാൻ നോക്കിയിരിക്കുന്നത്. അടുത്തൊരു കടയുണ്ട്, ആ കടക്കാർ ഞങ്ങൾക്ക് സാധനങ്ങൾ കടം തരും. ഞാൻ എൻ്റെ മോളെ പ്രസവിച്ച് രണ്ടര ദിവസം ആശുപത്രി കടന്നു. എന്നെ കൊണ്ടുപോരാനായിട്ട് കാശ് തരാൻ ഇവിടെ കാശില്ല, ബാബു ചേർത്തലയ്ക്ക് വന്നിരിക്കുക പൈസ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ച് എന്നെ ഉപേക്ഷിച്ച് പോയിരുന്നു. ചോറ് മാത്രം സമയത്തിന് വരും വീട്ടിൽ നിന്ന്, ഒരു ചെക്കനുണ്ടായിരുന്നു അപ്പം ഭക്ഷണം അവിടെ കൊണ്ടുവന്ന് വയ്ക്കും. എൻ്റെ കൂടെ ലക്ഷ്മി എന്ന് പറഞ്ഞൊരു പെണ്ണുണ്ടായിരുന്നു, ടച്ച് എൻ്റെ കൂടെ സഹായത്തിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവരാണ് ആശുപത്രിയിൽ എനിക്ക് കൂട്ടിരിക്കുന്നത്, ഞാനും ഉണ്ട്, ഇവരും ഉണ്ട്, ഈ കുഞ്ഞും ഉണ്ട്, ഈ ശ്രീകുട്ടി. രണ്ടര ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഡോക്ടർ വന്ന ചേട്ടനോട് പറഞ്ഞു പോയില്ലേ ഇതുവരെ, അപ്പോൾ ഡോക്ടർ അവിടെ ഇല്ല, പോണ്ടിച്ചേരി പോയിരിക്കുക. ഒരു പറഞ്ഞു എന്നോടൊരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു, ഞാൻ പറഞ്ഞുവിടുവായിരുന്നല്ലോ, എന്തിനാ ഭരത എങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചിട്ട് ചീത്ത പറഞ്ഞു. പിന്നെ പറയാനുള്ള മടികൊണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്. വലിയ സംഭവങ്ങളുമായിരുന്നല്ലേ, മറക്കാൻ പറ്റാത്ത സംഭവങ്ങളാണ് വിട്ടാസ് അതൊക്കെ. അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഓരോ ഘട്ടങ്ങളാണ്, ഇല്ലാതെ ഒരേ ലെവലിൽ പോയിട്ടുള്ള. ലളിതച്ചേച്ചിയുടെ മുമ്പിൽ നിന്ന് ഭരതേട്ടൻ ഇങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്ത് ജീവിതത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ലളിതച്ചേച്ചി കാണുന്നുണ്ട്. ചില ഈ മദ്യത്തിൻ്റെ അളവ്, ഈ ഉത്തരവാദിത്തമില്ലാത്ത രീതിയിലുള്ള ഒരു പൈസ ശേഖരിക്കാതെ പൈസ സമ്പാദിക്കാതെ വീട്ടിൽ ചില സമയത്ത് പട്ടിണി, ലാവിഷാവുന്ന സമയത്ത് ലാവിഷ്, സൗഹൃദങ്ങൾ എപ്പോഴും കുടുംബത്തിൽ പ്രശ്നങ്ങൾ, ചില ദിവസമൊക്കെ ഒന്നും കാണത്തില്ല. നമ്മൾ ചിലപ്പോൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനൊക്കെ ഉള്ളത് വെച്ചിട്ട്, നമ്മുടെ എൻ്റെ അമ്മയുണ്ട് വീട്ടിൽ, അന്ന് ഉള്ളത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുമ്പോഴായിരിക്കും നാലും അഞ്ചും പേര് വന്ന് ചൂണ് കഴിക്കാനൊക്കെ കയറി വരുന്നത്. എന്തോ പ്രാഗി ഈ മനുഷ്യൻ കാരണം അത്ര പ്രാഗിട്ടുണ്ട്. തൊട്ടടുത്ത വീട്ടിൽ നിന്നൊക്കെ ഇപ്പോൾ ചോറെടുത്തോണ്ട് വന്നിട്ടുണ്ട്. കൊടുക്കണ്ടേ, എന്തായാലും വിളമ്പണ്ടേ, പാത്രത്തിൽ വിളമ്പണ്ടേ. എൻ്റെ അമ്മ ഒരു ഓമയ്ക്ക് ഉണ്ടെങ്കിൽ അത് നാല് കൂട്ടാനായിട്ട് വയ്ക്കും. അമ്മ പറയുന്ന ആണുങ്ങളുടെ മുമ്പിലൊക്കെ ഒരു വിളയായിട്ട് എങ്ങനെയാ കൊണ്ടുവയ്ക്കുന്നത് എന്ന് പറഞ്ഞിട്ട് തോരൻ, മെഴുക്കുരട്ടി, തീയല്, സാമ്പാർ എല്ലാം ഒന്ന് തന്നെ. ഓരോ ഓമയ്ക്കോട്ട് നാല് കൂട്ടാൻ വയ്ക്കും എൻ്റെ അമ്മ. ലളിതച്ചേച്ചി, വരേട്ടൻ ഈ പറഞ്ഞ പോലെ നമ്മൾ സാധാരണഗതിയിൽ നിശ്ചയിക്കുന്ന മാനദണ്ഡങ്ങളൊന്നും അദ്ദേഹം ജീവിതത്തിലേക്ക് പകർത്തിയില്ല. അഴിച്ചുവിട്ട പട്ടം പോലെ ഇങ്ങനെ, ആ പട്ടത്തിന്റെ പുറകെ നമ്മൾ പോകാമെങ്കിൽ നമ്മൾക്ക് ഒന്നിനും നോ പറയരുത്. എല്ലാം ആ മൂളിക്കൊണ്ട് നിന്നാ ഒരു കുഴപ്പമില്ല, എങ്ങനെ വേണേ കൊണ്ട് നടക്കാം. വീട്ടിൽ വെച്ച് മകനെ കൊണ്ടാണ് ഇടയ്ക്ക് മദ്യ ഒഴിപ്പിക്കുന്നത് അല്ലേ, സിദ്ധുവിനെ കൊണ്ടായിരുന്നു ഒഴിപ്പിച്ചിരുന്നത്. അത് സിദ്ധുവിനെ കൊണ്ട് ഒഴിപ്പിക്കുന്നതല്ല, അവനൊരു രസം. പക്ഷെ അവനായിരുന്നു അച്ഛനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത്. കുഞ്ഞാണെന്ന് വരിയിലും അവനാണ് കയ്യിൽ കൊണ്ടു നടന്നിട്ടത്. എൻ്റെ മോള് ഒരു 9 മണി കഴിഞ്ഞ അവള് കയറി കഥ കുറ്റിയിടും. അവള് പിന്നെ ഒന്നും നിക്കത്തില്ല, അവൾക്ക് ഇഷ്ടമല്ല. കാരണം കൂടെ പാടണം, വെളുപ്പാൻ കാലത്ത് 4 മണി വരെയൊക്കെ ഇരുത്തി പാടിക്കും. രാവിലെ സ്കൂളിൽ പോകണ്ടേ കൊച്ചിന്, അവള് കൂട്ടിരിക്കത്തില്ല. ഇവ എന്ത് ചെയ്യുന്ന, ഒരു 6 മണി കഴിഞ്ഞ അച്ഛാ ഒഴിക്കട്ടെ, അച്ഛാ ഒഴിക്കട്ടെ അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഇവരും കൊണ്ട് തുടങ്ങും. പാട്ട് കേൾക്കണം, അവ കൂട്ടിരിക്കും, സ്കൂളിൽ പോകണ്ടല്ലോ രാവിലെ ആയാ അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് ഒഴിച്ചിട്ട് അവൻ ഇങ്ങനെ തൊട്ട് വെക്കും, നോക്കും ഇതിന് കറക്റ്റാണോ കൂട്ട് ശരിയാണോ എന്ന്, എന്നിട്ട് കൊണ്ടേ കൊടുക്കും. ഒരു 3 എണ്ണമൊക്കെ കഴിയുമ്പോ അച്ഛാ ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം, അച്ഛാ ഇനി കഴിക്കാം, അച്ഛാ പോടാ നിക്കരാ അവിടെ, നീ എന്റെ തള്ളേപ്പള്ള തുടങ്ങരുത് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു 4 എണ്ണം. അതിന് മേലെ അവൻ സമ്മതിക്കത്തില്ലായിരുന്നു, അങ്ങനെ അവൻ കൊണ്ടു നടന്നോണ്ടിരുന്നിരുന്നു. എനിക്ക് പറ്റുന്നു, എനിക്ക് ദേഷ്യം വരും. മാത്രമല്ല ഭരതേട്ടൻ പിന്നീട് വിദ്യാമേഖലയിൽ പ്രണയിച്ചപ്പോൾ കരയാൻ മാത്രമേ പറ്റുള്ളൂ. ചേഞ്ച് ഞാൻ എന്ത് ചെയ്യാനാണ്, ഞാൻ മാക്സിമം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ പുറകോട്ട് മാറുന്നുണ്ട്. ശരിയായിരുന്നു, ഒരുപാട് അവർ അഡ്ജസ്റ്റ് ചെയ്ത് പുറകോട്ട് മാറിയിട്ടുണ്ട്. എന്നിട്ട് അവർ പറഞ്ഞു മോനെ അവരെടുത്ത് വളർത്തിക്കോളാം എന്നുവരെ പറഞ്ഞു സിദ്ധാർത്ഥനെ. അവന് അതിൻ്റെ ആവശ്യമില്ല, അങ്ങോട്ട് പോയാലും എനിക്കൊരു പ്രശ്നമില്ല, ഇവിടെ ഉള്ളത് ഇവിടെ തന്നെ നിന്നോട്ടെ എന്ന് പറഞ്ഞു. ഭരതേട്ടനെ കൊണ്ടുപോയാലും എനിക്ക് പ്രശ്നമില്ല, അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല, ഒരിക്കലും എനിക്കങ്ങനെ തോന്നിയിട്ടേ ഇല്ല. പക്ഷെ പിന്നീട് അവരുടെ കയ്യിൽ നിന്നല്ലേ എനിക്ക് കിട്ടിയത്, പിന്നെ ഞാൻ എന്തിനാ അതിന് കൂടുതൽ ഇതാക്കാൻ പോകേണ്ട കാര്യം എന്താ? അങ്ങനെ ഒരാളിന് ഇഷ്ടം ഉണ്ടെന്നറിയില്ല, അത് നടക്കട്ടെ എന്ന് ഇന്ന് ഞാൻ പറയത്തുള്ളൂ. പക്ഷെ ചേച്ചി സമ്മതിച്ചില്ല,
ബദേട്ടൻ വന്നപ്പോ ഒരു പ്രാവശ്യം ശംഖ് പൊട്ടി കരഞ്ഞു. അത് കരയും, അതുണ്ടാവുമല്ലോ, ഒരു സ്ത്രീയല്ലേ, കരയാതിരിക്കോ? കരഞ്ഞു. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞപ്പം മറ്റുള്ളവർ പറഞ്ഞറിയരുത്, എനിക്ക് നേരിട്ട് എന്നോട് പറയണം, അത് പറഞ്ഞിരുന്നു ഞാൻ. മറ്റുള്ളവർ പറഞ്ഞിട്ട് അറിയുമ്പോഴാണ് എനിക്ക് കൂടുതൽ നിങ്ങളുടെ ഭർത്താവിനെ ഇന്നടത്ത് കണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് ഇങ്ങനെ ഇന്ന സ്ഥലത്ത് വെച്ച് ഇന്നടത്തുണ്ടല്ലോ, അത് പറയൂ. നേരിട്ട് എന്നോട് പറയൂ, എന്താ അത് മടിക്കുന്നത്, എന്തിനാ മടി? പക്ഷെ പറയുമായിരുന്നു. പിന്നെ ചൂളി നിങ്ങളുടെ മൂലല്ലേ ചേച്ചിയുടെ മുമ്പിൽ. പിന്നെ പിന്നെ പറയുമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ബ്രിട്ടാസ്, ഞാൻ എന്തോ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറായ മനസ്സോടുകൂടിയാണ് അദ്ദേഹത്തെ എൻ്റെ കൂടെ ജീവിച്ചത്. എന്ത് 19 വർഷമാണ് ഞങ്ങൾ ഒന്നിച്ച് ജീവിച്ചത്. ഈ 19 വർഷത്തിൽ എനിക്ക് തോന്നുന്നു സന്തോഷത്തിന് കുറവൊന്നും ഇല്ലായിരുന്നു, പക്ഷേ പൂർണ്ണ സന്തോഷവതി ആയിരുന്നു എന്ന് ചോദിച്ചാൽ അല്ല. ഭരതേട്ടൻ്റെ ജീവിതം അങ്ങനെയായിരുന്നു. കാരണം വെച്ചാൽ ഈ പറഞ്ഞാല് പട്ടം പറക്കുകയാണല്ലോ. ലളിത ചേച്ചി ഒരു സാധാരണ സ്ത്രീയാണ്, സാധാരണ സ്ത്രീയുടെ എല്ലാ വികാര വിക്ഷോഭങ്ങളും എല്ലാം ഉള്ളതാണ്. അപ്പം സാധാരണ നടക്കുന്നതിന് അപ്പുറത്തേക്ക് കാര്യങ്ങൾ നടന്നു കാണുമ്പോൾ ഹൃദയം നോവിക്കുക നോവുക എന്ന് കാശിന്റെ കാര്യത്തിലൊക്കെ ആണെന്ന് ഒരേല് അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും പുള്ളിയുടെ കയ്യിൽ പൈസ ഇല്ല. എന്നാലും നമ്മള് ഈ സമ്പാദിച്ചു കൊണ്ടിരുന്ന കാശ്, എൻ്റെ വീട്, ഞങ്ങൾക്കൊരു വീടുണ്ടായിരുന്നു മദ്രാസിൽ, 5000 സ്ക്വയർ ഫീറ്റ് ആയിരുന്ന വീട്. 10 ദിവസം ഞാൻ ഷൂട്ടിങ് കഴിഞ്ഞ വെച്ചാൽ വീട്ടിലിട്ട് ഇല്ലുമ്പോൾ വീടിൻ്റെ ഷേപ്പ് മാറിയിട്ടുണ്ടാവും, വേറൊരു ഷേപ്പിലിരിക്കും ആ വീട്. അത് ഇടിച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ അത് ശരിയല്ല, അത് ഇടിച്ചിട്ട് പറയാം. ഉടനെ ഒരു 4 ജോലിക്കാരെ വിളിക്കും, അവിടെ ഇടിച്ചിട്ട് വേറൊരു രീതിയൊക്കെ. ഇതേ സ്വഭാവം വടക്കാഞ്ചേരി വരുമ്പോഴും ഉണ്ട്. എന്നിട്ട് അമ്മ എന്നെ വിളിച്ച് ചീത്ത പറയും, ലളിത എന്തിനാണ് ഇങ്ങനെ അഴിച്ചു വിടുന്നത്, അവനെ അതൊന്ന് കൺട്രോൾ ചെയ്തുകൂടെന്ന് ചോദിച്ചാൽ, കായ്ക്കുന്ന തെങ്ങൊക്കെ ആനയെ കൊണ്ടുവന്ന് പിഴുത് മാറ്റി വെപ്പിക്കുമെന്നേ. ഭരതേട്ടൻ്റെ ഒരു വേർപാട് എനിക്ക് തോന്നുന്നു, അദ്ദേഹം ഒരുപാട് ഹിന്ദിയിൽ ഒരു സിനിമ ചെയ്യാൻ വേണ്ടി തയ്യാറെടുക്കുന്ന സമയം അതെ അഡ്വാൻസ് തന്നതാ, അഡ്വാൻസ് എടുക്കുന്നു, പെട്ടെന്നായിരുന്നല്ലേ നെഞ്ചു പൊട്ടിപ്പോയി. സാമ്പത്തിക പ്രതിസന്ധിയുടെ അങ്ങേ തലക്കൽ നിൽക്കുമ്പോഴാണ് രക്തം ഛർദ്ദിക്കുന്നു. 51 ദിവസം ആശുപത്രി കിടക്കി. 51-ാമത്തെ വയസ്സ് മരിക്കുമ്പോൾ 51 വയസ്സാണ്. 51 ദിവസം ആശുപത്രിയിലും കിടന്നു. ഈ 51-ാം ദിവസം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ശുക്രദശയായിരുന്നു. ശുക്രദശ തുടങ്ങിയ സമയത്താ ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ ഇത്ര 1,00,000 രൂപ ആശുപത്രി പൊടിച്ചതെന്നറിയോ, 3,00,000. പക്ഷേ ഞാൻ കൈനീട്ടിയവരെല്ലാം എന്നെ സഹായിച്ചു ആ സമയത്ത് എന്നുള്ളത്. ലളി ചേച്ചി എന്ന് പറയുമ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് ഓർമ്മയിൽ ലളി ചേച്ചിയുടെ വരവും കാത്തിരിക്കുന്ന എല്ലാവരും കാത്തിരിക്കും. കാരണം ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയാണ് ലളി ചേച്ചിയുടെ വരവ്. പിന്നീട് ഞാൻ മദ്രാസിൽ പോവുകയും പഠിക്കുകയും ലളി ചേച്ചിയുടെ കൂടെ ഇരുന്നാണ് പഠിക്കാൻ പോയത് കൾച്ചറൽ അക്കാഡമിയിൽ. അത് കഴിഞ്ഞ് അപ്പോൾ ആ സമയത്ത് ഭരതേട്ടൻ്റെ ഏറ്റവും പ്രതാപകാലമാണ്, എല്ലാ ഫിലിമും ഹിറ്റും, നല്ലൊരു കാലം. സിദ്ധുവിന് 1 വയസ്സുണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ ഭരതേട്ടൻ്റെ മരണം, അത് ലളി ചേച്ചി ആകെ തകർന്നു പോവുകയായിരുന്നു. അതിൽ നിന്ന് പതുക്കെ പതുക്കെ ഗ്രാജുവലി കടമൊക്കെ വീട്ടി ഗ്രാജുവലി അതിൽ നിന്ന് റിക്കവർ ചെയ്ത് വന്നു. പിന്നെ ട്രിവാൻഡ്രത്തേക്ക് താമസമാക്കുകയും ലളി ചേച്ചി എന്ന് പറഞ്ഞൊരു വലിയൊരു സ്ട്രോങ് പില്ലറാണ്, വലിയൊരു മോറൽ സപ്പോർട്ടാണ് എനിക്ക്. ലളി ചേച്ചിക്കും ലളി ചേച്ചിയുടെ എല്ലാ ദുഃഖവും സന്തോഷങ്ങളും എല്ലാം ഞങ്ങൾ ഒരുമിച്ച് പങ്കുവയ്ക്കും. നാളെ ഇപ്പം ഒരു ഓപ്പറേഷൻ അല്ലെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ, ആ ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇഞ്ചക്ഷന് 4,000 രൂപയാണ്. ഒരു ദിവസം 4 ഇഞ്ചക്ഷൻ വേണം. അത് എത്ര രൂപ? അത് നമ്മൾ കടയിൽ ചെന്ന വാങ്ങിക്കാൻ കിട്ടത്തില്ല. ഡോക്ടർ നമ്മളോട് ചോദിച്ചിട്ട് എഴുതി കൊടുത്തയച്ചാൽ അത് കൊണ്ടുവരുവുള്ളവർ, ഇല്ലാതെ നമ്മുടെ കയ്യിൽ അവർ തരില്ല. അങ്ങനത്തെ ഒരു ഇത് ഇപ്പം അതൊക്കെ സുലഭമായിട്ട് കിട്ടുമായിരിക്കും. അന്ന് ഇത് 15 കൊല്ലം മുമ്പുള്ള കഥയാണ് പറയുന്നത്. ചേച്ചി, ഈ മദ്യം എത്രയോ നല്ല കലാകാരന്മാരെ നമുക്ക് നഷ്ടപ്പെടുന്നു. അതുകൊണ്ടാണല്ലോ ഞാൻ പറയുന്നത് എൻ്റെ ജീവിതം തകർത്ത സാധനം. എനിക്ക് എൻ്റെ സ്മെല്ലടിച്ചാൽ പോലും ഇഷ്ടമല്ല, എനിക്ക് മനസ്സിലാവുകയും ചെയ്യും പെട്ടെന്ന്. മോനൊക്കെ ഉപദേശം കൊടുത്തിട്ടില്ലേ? മോനോ ഉപദേശമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് തെറ്റിയായിരുന്നു, പക്ഷേ അത് ഈശ്വരൻ ഒരു കൊട്ടു കൊടുത്തു. പക്ഷേ അന്ന് ദൈവം സഹായിച്ച ഒന്നും ഉണ്ടായിരുന്നില്ല, ആക്സിഡൻ്റ് നടന്നെന്ന് ഒന്നും ഉണ്ടായിരുന്നില്ല. അതാണ് ഏറ്റവും വലിയ രസം. അല്ല, ഒരു കണക്കിന് അതൊരു ഭാഗ്യമായിരുന്നു. അന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം പിറ്റേ ദിവസം അമ്മയുടെ ശ്രാദ്ധമാണ്. അമ്മ ഞാൻ പറഞ്ഞേടാ, നീ നേരത്തെ വീട്ടിൽ വരണം, നീ നോൺ ഒന്നും കഴിക്കരുത്, രാവിലെ ചേലാമറ്റത്ത് പോയി ബലിയിടണം എന്നൊക്കെ പറഞ്ഞാ. അന്ന് അതിനു വേണ്ടി വന്നതാ. അന്നത്തെ ദിവസമാണ് ഇത് സംഭവിച്ചത്. പക്ഷെ അത് വലിയൊരു അഗ്നി പരീക്ഷയായിരുന്നു അല്ലേ? സിദ്ധുവിന്റെ കിടക്കയിൽ നിന്ന് അയ്യോ ലളിത ചേച്ചി മാറിയിട്ടില്ല. അതാ പിന്നെ ബ്രിട്ടാസ്, ഞാൻ ജീവിതത്തില്
സുഖം അനുഭവിച്ചതിനേക്കാളും ഇതുവരെയും നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ ദുഃഖമാണ് അനുഭവിച്ചിട്ടുള്ളത്. ദൈവം എന്നെ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ടാവും. ദൈവം ഇല്ലെന്നൊന്നും പറയാൻ ഞാൻ തയ്യാറല്ല. ദൈവം എന്നെ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്കാണ് കൂടുതൽ വേദനകൾ ദൈവം കൊടുക്കുന്നത് എന്ന് വിശ്വസിക്കുന്നു ഞാൻ. സിദ്ധുവിനെ ആരോഗ്യത്തോടെയും എല്ലാവിധ ബുദ്ധി കഴിവുകളോടെയും തിരിച്ചു തന്നല്ലോ. എന്തൊരു സങ്കീർണമായിട്ടുള്ള ഒരു അവസ്ഥയിൽ നിന്നാണ്. അതെ, 48 മണിക്കൂർ കഴിഞ്ഞ് പറയാം എന്ന് ഡോക്ടർ പറഞ്ഞിട്ട് ഞാൻ ആ 48 മണിക്കൂർ എനിക്കറിയില്ല. എനിക്ക് ബോധം ഉണ്ടായിരുന്നോ, ഞാൻ എങ്ങനെയാണ് അവിടെ ഇരുന്നത് എന്ന്, എനിക്ക് ആരൊക്കെ വന്നു ആരൊക്കെ പോയി എന്തൊക്കെ സംസാരിച്ചു ഒന്നും എനിക്ക് ഇപ്പോഴും എനിക്കതൊരു സ്വപ്നം പോലെ തോന്നുള്ളൂ. ഒരാൾ വന്ന് വിളിച്ചത് എനിക്കറിയാം, ഡോക്ടർ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. ഞാൻ ചെന്നപ്പോൾ ഇവനിങ്ങനെ കിടന്നിട്ട് സോറി അമ്മ ഒരു വാക്ക് പറഞ്ഞു എന്നോട്. അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇനി ഞാൻ രക്ഷപ്പെട്ടു എന്ന്. സിദ്ധു പറഞ്ഞു കരയുന്ന മോൻ എനിക്ക് ഇഷ്ടമല്ല കേട്ടാ. എന്തോ ചേച്ചിയുടെ ചിരിക്കണ പോലെ ഒത്തിരി പിടിച്ചു നിന്നു. കൊറേ നേരം കൊണ്ട് ഞാൻ പിടിച്ചു നിൽക്കുകയാണ് ബ്രിട്ടാസ്. ഒരു കുഴപ്പമില്ല. 10 വയസ്സുള്ളപ്പോ എൻ്റെ അച്ഛന് എനിക്ക് ഡാൻസ് പഠിക്കണമെന്ന് പറഞ്ഞിട്ട് ചെലങ്ക കാലേ കെട്ടിച്ചതാ. 16-ാമത്തെ വയസ്സായപ്പോഴത്തേക്കും എൻ്റെ അച്ഛന് സുഖമില്ല, മേലാൽ ഡാർക്ക് റൂമിൽ വിടാൻ പാടില്ല, ഫോട്ടോ എടുക്കാൻ എങ്ങും പറഞ്ഞു വിട്ടിരുന്നു. ഇതേ ജോസ് എന്ന് പറയുന്ന ഡോക്ടർ തന്നെയാണ് അദ്ദേഹം പറഞ്ഞു. അവിടുന്ന് അന്ന് തൊട്ട് കുടുംബത്തിൻ്റെ ഭാരം മൊത്തം കംപ്ലീറ്റ് എൻ്റെ തലയിലായി. 4 ഇളയ പിള്ളേരുണ്ടായിരുന്നു, 2 പേരുടെ കല്യാണം കഴിച്ചു, അനിയത്തെ ഡിഗ്രി വരെ പഠിപ്പിച്ചു, സ്ഥലം വാങ്ങിച്ചു, എല്ലാം ഈ KPAC എന്ന്. അന്ന് എനിക്ക് KPAC എത്ര രൂപ ശമ്പളം എന്ന് പറയാം, 100 രൂപ. ഇതിൽ നിന്ന് പിച്ചം പിടിച്ച് ഉണ്ടാക്കിയതാണ് ഉണ്ടായിരുന്നത് ഒത്ത. അല്ലാതെ കുടുംബസ്വത്ത് എന്ന് പറയുന്ന ഒന്നും കിട്ടിയിട്ടില്ല. ആകെ കുറച്ചുണ്ടായിരുന്ന എൻ്റെ അച്ഛൻ എൻ്റെ അനിയത്തിക്കാണ് കൊടുത്തത്. ഭരതേട്ടൻ മരിക്കുമ്പോൾ സർവത്ര കടമായിരുന്നു അല്ലേ? 90 ലക്ഷം രൂപ കടമുണ്ടായിരുന്നു. 90 ലക്ഷം രൂപ കടവും 2 കുഞ്ഞുങ്ങളും, ഒന്നും പറക്കാൻ പറ്റാത്ത 2 പിള്ളേർ. സിദ്ധാർത്ഥൻ 14 വയസ്സ്, 10-ാം ക്ലാസ്സിലേക്ക് മാറി. ശ്രീകുട്ടി BBA പഠിച്ചാൽ മതിയെന്നും പറഞ്ഞ് അതിനും കൊണ്ട് ചേർത്തു. 1st ഇയർ ഇതും, വേറെ ഒന്നുമില്ല. ചേച്ചി, മലയാള സിനിമാ പ്രേക്ഷകർ ചേച്ചിക്ക് നൽകിയിരിക്കുന്ന സ്നേഹം അത് എനിക്ക് മനസ്സിലായത് ബ്രിട്ടാസ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് അറിയാമായിരുന്നു, ആൾക്കാരെന്നെ ഒരുപാട് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഏറ്റവും കൂടുതൽ എനിക്ക് മനസ്സിലായത് എൻ്റെ മോൻ കിടപ്പായപ്പോഴാണ്. എൻ്റെ വിളിയല്ല, എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ വിളിയുണ്ടല്ലോ, അത് ചെറിയ വിളിയല്ല. ആ വിളിയിൽ തന്നെയാണ് അവൻ രക്ഷപ്പെട്ടത്. ഞാൻ അവൻ്റെ മുഖം ആദ്യം കാണുമ്പോഴത്തേക്കും ബ്രിട്ടാസ് ഇവിടെ മൊത്തം ഇത്രയുണ്ട്, അത് നീല കളറിൽ ഈ തലയുടെ ഇത്ര ഭാഗം ആണെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇത്രയുണ്ട്. ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് രഞ്ജിത്തിന് അറിയാ കാര്യം, നമ്മുടെ ചിപ്പി രഞ്ജിത്തില്ലേ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കാണുന്നത് 48 മണിക്കൂർ കഴിഞ്ഞ് കാണിക്കാം ഡോക്ടർ പറയുമ്പോഴേ. ജീവിതത്തിലുടനീളം ഈ പറഞ്ഞ പോലെ ഒരുപാട് ദുരിതങ്ങളും സങ്കടങ്ങളും സങ്കട കയവൊക്കെ നീന്തി. ഞാൻ ഒറ്റ ദിവസം പോലും എൻ്റെ കഴിഞ്ഞ ജീവിതങ്ങൾ ഓർക്കാത്ത ദിവസങ്ങളെല്ലാം ഞാൻ ചിരിക്കുന്നുണ്ട്, വർത്തമാനം പറയുന്നുണ്ട്, എല്ലാം ഉണ്ട്. ദൈവമേ, എനിക്ക് കൂടുതലൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ഇതുപോലെയൊക്കെ ഇങ്ങനെ സന്തോഷമായിട്ട് എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ എൻ്റെ ജോലിയായിട്ട് ചിരിച്ചു കളിച്ച് നടക്കണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. വേറെ ഒന്നും എനിക്ക് സമ്പാദിക്കണമെന്ന് അല്ലെങ്കിൽ മക്കൾ കൊണ്ടുതന്ന് അത് എന്നെ തലമുഴങ്ങാരായിട്ട് ജീവിക്കണമെന്നൊന്നും ആഗ്രഹമില്ല. ചേച്ചി നോക്ക്, ചേച്ചിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ചേച്ചിനെ ഇഷ്ടപ്പെടുന്ന പ്രസ്ഥാനങ്ങൾ. അതെ, അതുണ്ട്. എന്നെ എൻ്റെ പാർട്ടി എനിക്ക് അവരെ ഒന്നും മറക്കാൻ പറ്റത്തില്ല. ഈ മലയാള സിനിമ ചേച്ചിയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഭരതേട്ടൻ മരിച്ച സമയത്ത് എത്രയോ പേര് കൈത്താങ്ങായിട്ട് വന്നു, പിന്നീട് സിദ്ധുവിന് അപകടം സംഭവിച്ച സമയത്ത്, പിന്നെ ചേച്ചിയുടെ സിനിമാ മുഹൂർത്തങ്ങളെ രൂപപ്പെടുത്തി ഒരുപാട് ആൾക്കാർ. ഞാൻ പറഞ്ഞ ഒരാളെ കൊണ്ടുവരാം, ചേച്ചിനെ ഒന്ന് ട്രാക്ക് മാറട്ടെ, വരട്ടെ. എൻ്റെ സിനിമാ ജീവിതത്തിലെ പല ഘട്ടങ്ങളിലും
ചേച്ചിയുടെ സാന്നിധ്യം വളരെ കൂടുതൽ ശ്രദ്ധേയമായിട്ടുണ്ട്. പ്രത്യേകിച്ചും ചേച്ചി ഭരതേട്ടനെ കല്യാണം കഴിച്ചതിന് ശേഷം എനിക്ക് തോന്നുന്നു ഒരു പ്രധാനപ്പെട്ട വേഷം ചെയ്യുന്നത് അടുത്തടുത്ത് എന്നുള്ള സിനിമയിലാണ്. അത് ഭരതേട്ടൻ്റെ അടുത്ത് ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടാണ്, ഭരതേട്ടൻ പറഞ്ഞു നീ കൊണ്ടുപോയി അനുഭവിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ആ പടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വേഷം ചെയ്തത്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നത് വീണ്ടും ചില വീട്ടുകാര്യങ്ങളിലെ വേഷമാണ്. ഞാൻ പലപ്പോഴും പല ഇൻ്റർവ്യൂകളും പറയാറുണ്ട്, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്നുള്ള സിനിമ ഇപ്പോൾ ജയറാം ഇല്ലെങ്കിലും ഞാൻ മറ്റൊരു നായകനെ വെച്ച് വേണമെങ്കിൽ ആ സിനിമ ചെയ്യാം. പക്ഷേ തിലകനും KPAC എഴുതിയില്ലെങ്കിൽ ആ സിനിമ എനിക്ക് ഇന്നും ചെയ്യാൻ സാധിക്കില്ല. കാര്യം ആ വേഷങ്ങൾ അവരെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ലോഹിതദാസ് എഴുതിയിട്ടുള്ളതാണ്, അതിലെ മേരിപ്പെട് എന്നുള്ള കഥാപാത്രം. അപ്പോൾ ആ സിനിമയ്ക്ക് ചേച്ചിയുടെ സാന്നിധ്യം വളരെ അത്യാവശ്യമായിരിക്കുന്ന സമയത്താണ് നമ്മൾ വേദനിപ്പിച്ചുകൊണ്ട് ഭരതേട്ടൻ കടന്നു പോയിട്ട് അധികം നാളുകളായിരുന്നില്ല, വേർപാടിന് ശേഷം അധികം നാളുകളായിരുന്നില്ല, ചേച്ചി സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു കാലമായിരുന്നു. ഞാൻ PV ഗംഗാറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു എങ്ങനെയെങ്കിലും ഈ വേഷത്തിന് ലളിത ചേച്ചി വന്നേ പറ്റൂ. അവസാനം ഗംഗേട്ടനും സിദ്ധാർത്ഥനും ശ്രീകുട്ടിയും ഒക്കെ നിർബന്ധിച്ചിട്ടാണ് ചേച്ചി ആ സിനിമയിൽ അഭിനയിക്കാൻ വന്നത്. ഒരു ദിവസം നെടുപടി വേണു വന്ന ദിവസമാണ് ചേച്ചി ആകെ അപ്സെറ്റ് ആയി പോയത്. ചേച്ചിക്ക് അഭിനയിക്കാൻ വരാൻ വേണു വരുന്നു എന്നറിഞ്ഞപ്പോൾ തൊട്ട് ചേച്ചി അഭിനയിക്കാനായിട്ട് വരാൻ അന്നത്തെ ദിവസം ചേച്ചിക്ക് ഒട്ടും മൂടില്ലായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഭരതേട്ടൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, ഭരതേട്ടൻ മരിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു സെറ്റിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഞാൻ എൻ്റെ തൊഴിൽ അഭിനയമാണല്ലോ, ഞാൻ റെഡിയാണ്, ഞാൻ അതിൽ അപ്സെറ്റ് ആവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേണുവിനെ കണ്ടതും ആ സെറ്റിൽ വെച്ചിട്ട് ഒരു ഭയങ്കരമായ പൊട്ടിക്കരച്ചിലായിരുന്നു. കുറേ നേരം കഴിഞ്ഞു അതിൽ നിന്ന് ചേച്ചി മുക്തിയായിട്ട് വരാൻ. ഇത്തരം ഒരുപാട് വ്യക്തിപരമായ മുഹൂർത്തങ്ങൾക്ക് സാക്ഷിയാകേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ സത്യനെ ഇവിടെ കൊണ്ടുവന്നത് ചേച്ചിനെ ഈ കണ്ണുനീർ തുള്ളികളിൽ നിന്ന് മാറ്റാനാണ്. പക്ഷെ സത്യം വീണ്ടും പറയുന്നത് ആ പൊട്ടിക്കരച്ചിലിനെ കുറിച്ചാണ്. പക്ഷെ ഒരു വലിയൊരു ബ്രേക്കായിരുന്നു സത്യം. രണ്ട് ഘട്ടത്തിൽ ചേച്ചിയുടെ കൂടെ നിന്നു, രണ്ട് അവസരങ്ങളിലും ചേച്ചിയെ കൊണ്ടുവരുന്നത് സത്യനാണ്. ഒരു ദിവസം ഒരിക്കല് അതായത് നസീർ സാർ മരിക്കും January 16 ഒരു അന്ന് വരവേൽപ്പിൻ്റെ ഷൂട്ടിംഗ് നടക്കുകയാണ് ഞങ്ങൾ പാലക്കാട്. അന്ന് ഞാനും ഞങ്ങളുടെ ഫാമിലി ഡോക്ടറും കൂടെ ഒരു തീരുമാനം എടുത്തിരുന്നു, നിർത്ത് എങ്ങനെയെങ്കിലും അവിടെ കൊണ്ടുപോയി ഇദ്ദേഹത്തിൻ്റെ ഡ്രിങ്ക്സ് നിർത്തിക്കണം എന്നുള്ളത്. ഒരു കാര്യം ചെയ്യും, എനിക്കൊരു രണ്ട് പെഗ് ഇപ്പോൾ വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ചു, എന്നോട് ചോദിച്ചതാ. അപ്പം ഞാൻ പറഞ്ഞു വാങ്ങിച്ചു തരാം, പക്ഷേ അതോടുകൂടി നിർത്തുമോ എന്ന് ചോദിച്ചു, നിർത്താമെന്ന് പറഞ്ഞു. അപ്പോൾ തങ്കച്ചി ഉണ്ട്, രാജേണ്ണുണ്ട്, ഡോക്ടറുണ്ട്. ഞാൻ വൈകുന്നേരം ഷൂട്ടിങ്ങിന് പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഞാൻ ഏറ്റു. പിറ്റേ ദിവസം രാവിലെ ഞാൻ ഓർത്ത് ആഘോഷത്തിന് പോകുമായിരിക്കും, പിന്നെ നസീർ സാറിൻ്റെ മരണമാണ്, അപ്പോൾ പുള്ളി ആഘോഷത്തിന് പോകുമായിരിക്കും എന്ന് വെച്ചു. ദൈവാധീനം വേണം പറയണം അതിന്. പക്ഷേ ഒന്നിനും പോയില്ല, ഡോക്ടറുടെ കൂട്ടത്തിൽ ആശുപത്രിയിൽ പോയി. പക്ഷെ അതോടെ കിടന്നു, അവിടെ കിടപ്പായി, അപ്പം തീരെ ഇതായി. ഏതാണ്ട് ഇങ്ങനെ കിടക്കുന്നിടത്തു നിന്നൊക്കെ ഇങ്ങനെ ബ്ലഡ് വരാൻ തുടങ്ങി, വായി കൊടുക്ക ആ പരുവമായി, അബോധാവസ്ഥയിലായി. ആ കിടപ്പ് ഒരു 2 മാസം കിടന്നു. അവിടുന്ന് രക്ഷപ്പെട്ടതാണ് 2-ാമത്. പിന്നീടാണ് എനിക്ക് തോന്നുന്നു അമരമൊക്കെ ചെയ്യുന്ന പിന്നീടാണെന്ന് തോന്നുന്നുണ്ട്, അതിന് ശേഷമാണ്. അത് കഴിഞ്ഞ് 2-ാമത് വീണ്ടും അപ്പോഴും സത്യനായിരുന്നു കൂട്ടം. അന്ന് സത്യൻ്റെ പടത്തിൻ്റെ ഷൂട്ടിങ്. അപ്പം ഞാൻ സത്യനോട് മാത്രമേ സത്യം പറഞ്ഞു, പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു സത്യ ഇതിങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പോകണം. അപ്പോൾ പറയും ഒന്നും ലാലൊക്കെ ഉണ്ട് അവിടെ, ലാലിനോട് പോലും സത്യം പറഞ്ഞിട്ടില്ല. ഓരോ ദിവസം എന്നോട് അന്വേഷിച്ച് ചേച്ചി ഇന്ന് പൊയ്ക്കോ, ചേച്ചി ഇന്ന് പൊയ്ക്കോ, അങ്ങനെ ഒഴിവാക്കി എന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്നൊരാടം ദിവസം എന്നെ വീട്ടിൽ പറഞ്ഞയക്കുമായിരുന്നു. അപ്പം ഞാൻ ചെല്ലുമ്പോൾ പുള്ളി പറയുന്നത് എന്താണെന്നറിയാ, ഈ നിന്നെ കാണണ്ട, അവരോട് വരാൻ പറയൂ, ഒരു കുറച്ച് കുഴപ്പമായി അപ്പോഴത്തേക്ക് കിടപ്പ്. 2 മാസം കിടന്നതാ ആദ്യം ഒന്ന്. വീണ്ടും ചില വീട്ടുകാര്യങ്ങളുടെ ചൂരം എന്നും പറഞ്ഞൊരു പടം ചെയ്തു. ആ പടത്തിൽ വേണുവിൻ്റെ ഭാര്യയായിട്ടാണ് ഞാൻ അഭിനയിക്കാനൊന്ന് എനിക്ക് പിന്നെ കുറച്ച് ഇൻസുലിനൊക്കെ എടുക്കുന്നത് കൊണ്ട് സമയത്തിന് ആഹാരം കഴിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പം ഇവർ വേണോ ക്യാമറ നമ്മുടെ അമ്പാട്ട് മേലെ എന്തോ ഒരു സെറ്റൊക്കെ ഇട്ടിട്ട് അതിൻ്റെ പുറത്താണ് ഷൂട്ടിങ്. 3 മണിയായി 3.5 മണിയായി ബ്രേക്ക് പറയുന്നില്ല. അവസാനം എനിക്കങ്ങ് ദേഷ്യം വരാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു ഇനി എനിക്ക് ഒരു വാക്ക് ഞാൻ പറയത്തില്ല, എനിക്ക് വിശന്നിട്ട് ഇവിടെ നിൽക്കാൻ വയ്യ, എനിക്ക് കാലുവയും മറയ്ക്കാൻ തുടങ്ങി. ബ്രേക്കെന്ന് ഞാൻ കയറി അങ്ങ് പറഞ്ഞു, കട്ട് പറഞ്ഞു, ഞാൻ കയറി പറഞ്ഞു ബ്രേക്ക്.
എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ. അപ്പം ഇവർക്ക് ആര് പിന്നെ രണ്ട് ഷോട്ടുകൾ എടുത്തു കഴിഞ്ഞാൽ മേലത്തെ ഷൂട്ടിംഗ് കഴിയാ സെറ്റ് പൊളിക്കുക, അല്ലെങ്കിൽ എല്ലാം വലിച്ച് താഴെ ഇറക്കിയിട്ട് പിന്നെ തിരിച്ച് കയറ്റാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്. നമ്മളിങ്ങനെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോയി. പക്ഷേ ചേച്ചിയുടെ എന്താ പറയുക, ഒരുപാട് ബഹുമതികൾ നേടിത്തന്ന ശാന്തം, അമരം, എന്താ പറയുക, ഒരുപാട് ശ്രേഷ്ഠമായിട്ടുള്ള അംഗീകാരങ്ങളൊക്കെ ചേച്ചി തേടി വന്നു. പക്ഷെ ഇതൊക്കെ ആണെങ്കിൽ തന്നെയും ചേച്ചിയുടെ ഹ്യൂമർ രംഗങ്ങൾ, ചേച്ചിയുടെ തമാശ രംഗങ്ങളാണ് ഒരുപക്ഷെ ചേച്ചീനെ കുടുംബ പ്രേക്ഷകരാക്കിയത്. കണ്ണുനീർത്തുള്ളിയേക്കാളും അല്ലെങ്കിൽ വിരഹത്തെക്കാളും അല്ലെങ്കിൽ വിഷമത്തെക്കാളും ഒക്കെ ലളിത ചേച്ചീനെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങിയത് വേണമെങ്കിൽ ഇന്നസെന്റും ആയിട്ടുള്ള ചില കോമ്പിനേഷൻ വേണം കാണിച്ചു. എത്ര പെട്ടെന്നാ ചേച്ചീനെ കരച്ചതൊന്ന് ചെറിയിലേക്ക് കൊണ്ടുവന്നത്? അല്ല, അത് പെട്ടെന്ന് അങ്ങനെ വന്നു പോയെന്നല്ലേ. വരട്ടെ, ഇവിടെ വരേണ്ട ഒരാളുണ്ട്. ഈ നമ്മുടെ സിനിമകളിലൊക്കെ, പ്രത്യേകിച്ച് ഞാനൊക്കെ അഭിനയിച്ചിരുന്ന പല സിനിമകളിലൊക്കെ നമ്മുടെ കൂടെ അഭിനയിക്കുമ്പോൾ ഒരു വീട്ടിൽ പെരുമാറുന്നത് പോലെ, അല്ലെങ്കിൽ വീട്ടിൽ കാണുന്ന ചേച്ചി അല്ലെങ്കിൽ അനിയത്തി അല്ലെങ്കിൽ അമ്മ, അതുപോലെയൊക്കെ അഭിനയിക്കുന്നു. സാധാരണ നാടകങ്ങളിൽ നിന്നും വന്നിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരൊക്കെ അവർക്കൊക്കെ നാടകം കണ്ടമാനം കയറി വരാറുണ്ട്. എങ്ങനെ നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു അഭിനയത്തിലേക്ക് വന്നു പെട്ടു എന്നൊന്നും പറഞ്ഞാൽ തരക്കേടില്ല. ആദ്യകാലങ്ങൾ തൊട്ടേ നമ്മുടെ ശിക്ഷണം അങ്ങനെയായിരുന്നു. ഇപ്പം ഭാസേട്ടൻ മെനഞ്ഞെടുത്ത് തന്നെയാണ് ഭവാൻചേച്ചി ഉണ്ടായിരുന്നു അവരുണ്ടായിരുന്നു. എന്നാലും ശരി തന്നെ, പുള്ളിക്ക് ഈ അമിത അഭിനയത്തിനോട് വലിയ താല്പര്യമില്ലാത്തളാ. അത് ഇല്ലാതെ കുറച്ച് കൊണ്ടുപോയിട്ടുള്ളത് സുലൈൻ ചേച്ചിയാ. വെറുതെ ഇങ്ങനെ ഒരു ഒരു വിഷമമുള്ള സീനാണെങ്കിലും ഇവിടുന്ന് പറയുമ്പോഴാണ് നമുക്ക് അഭിനയം വരുന്നത്, അഭിനയമായി പോകുന്നത് ഇവിടുന്ന് പറയുമ്പോഴത്തേക്കും അത് അഭിനയമാണ്. അതേസമയം നമ്മൾ അടിവയറ്റിന്ന് നമ്മൾ ആ വേദന ഇങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് അമിതാഭിന്റെ അഭിനയം വരില്ല. വരട്ടെ, വരട്ടെ. ലാലക്കായിട്ടുള്ള സിങ്ക്, അതെ, കൂടെ നിൽക്കുന്ന ഒരു ഓരോ വീട്ടിലും നടക്കുന്ന സംഭവങ്ങളുടെ ഒരു തനിയാവർത്തനം പോലെ അവർക്ക് തോന്നാൻ കാരണം അതിൻ്റെ ആ നൈസർഗികമായിട്ടുള്ള ഭാവമാണ്, സ്വാഭാവികത. ഒരു തരത്തിലും ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ളൊരു ചിരി തോന്നരുത്. അത് അഭിനേതാവിൻ്റെ മാത്രം കഴിവാണെന്ന് പറയാൻ പറ്റത്തില്ല. അത് ഡയറക്റ്റ് ചെയ്യുന്നവരുടെ പിന്നെ സ്ക്രിപ്റ്റിൻ്റെ ആ ഒരു പൂർണ്ണതയുണ്ടല്ലോ, അത് അത് എഴുതി വെച്ചിരിക്കുന്നതിൻ്റെ സംഭവങ്ങൾ. അല്ലാതെ നമ്മൾ വിചാരിച്ച ഒന്നും വരത്തില്ല. അത് നമുക്ക് തോന്നണം, ഉള്ളിൽ നമുക്ക് തോന്നണം ഈ അടിവയറ്റിൽ നിന്ന് വരണമെന്ന് പറയുന്നതാണെങ്കിലും. അതെ, ചിലരുമായിട്ട് ചേർന്ന് ചേച്ചി നിൽക്കുമ്പോൾ ചേച്ചിക്കൊരു ഭയങ്കര ഇതാണല്ലേ. ഇപ്പം ഞാൻ വേറെ പുതാൻ പറഞ്ഞാൽ ഈ ഒരു സീക്വൻസിൽ ഇപ്പോൾ ഇന്നസെൻറ്റിനെ കാണിച്ചു, ലാലിനെ കാണിച്ചു, ഒരുപക്ഷെ ജഗതിയെ നമുക്ക് വിട്ടുകളയാൻ പറ്റില്ല. പറ്റില്ല. ജഗതി ചേട്ടനും അമ്പിളിച്ചേട്ടനും പിന്നെ ലളിത ചേച്ചിയും തമ്മിലുള്ള കോമ്പിനേഷനുകൾ പറഞ്ഞാൽ വരട്ടെ. ചേച്ചി, ഇത് ജഗതി ചേട്ടന്റെ ഒരു വിടവ് അല്ലേ, മലയാള സിനിമയ്ക്ക് ഒരു ദുരന്തമാണ്, യഥാർത്ഥത്തിൽ ഒരു ജീവിക്കുന്ന ട്രാജഡി എന്ന് വേണമെങ്കിൽ പറയാവുന്ന. അതുപോലെ ആയിരുന്നു വേണു, വേണുവും ഞാനുമായിട്ട് കുറെ പടങ്ങൾ ഇതേപോലെ തേന്മാവിൻ കൊമ്പത്തും മറ്റേ എത്രയോ സിനിമകൾ. ഞങ്ങളുടെ തന്നെ ഒരു പടം ഉണ്ടായിരുന്നു നീലക്കുറിഞ്ഞു പൂത്തപ്പോൾ എന്ന് പറഞ്ഞിട്ട്, ഓ അതിൽ വേണു ഞാൻ. അതുകൊണ്ടാണ് മിന്നാമിനിങ്ങിന്റെ നെറുങ്ങോട്ടത്തിൽ എന്നെ ഇടാൻ ഞാൻ പാര വെച്ചതാ എനിക്ക്. മറ്റേതും ഇത് കഴിഞ്ഞ ഉടനെ ആയിരുന്നു അത്. അപ്പൊ പാര വെച്ചത് രണ്ടും ഒരുപോലെ ഇരിക്കുമെന്നും പറഞ്ഞാണ്ട് മിന്നാമിനിങ്ങിന്റെ നെറുങ്ങോട്ടത്തില് ടീച്ചറും അത് ഞാനും വേണുവാണെങ്കില് അതിന്റെ തൊട്ടു മുമ്പെയാണ് ഈ നീലക്കുറിഞ്ഞ പോയത്. അതിലും ഭാര്യയും ഭർത്താവും ഞങ്ങൾ രണ്ടുപേരും മാറ്റിയത്. നന്നായി ഹിറ്റ് ആയിട്ടുള്ളൊരു, അതെ, ശാരദേച്ചി. ശാരദേച്ചി, അതെ അതെ. അതുപോലെ വേറൊരു കഥാപാത്രം ഇന്ന് നമ്മുടെ കൂടെ ഇല്ല എങ്കിൽ പോലും ആ ഒരു കോമ്പിനേഷൻ വരട്ടെ. തിലേഞ്ഞേട്ടൻ, ഞാൻ ഒരാളെ കാണാം, പഴയ ഒരാളെ. ഇത് ഈ ചിത്രം പൂർത്തിയാകണമെങ്കിൽ ഒരാളെ കൊണ്ടുവരണം, പഴയ ഒരാള്. ക്യാമറ ഞാനിങ്ങനെ പിടിക്കട്ടെ. ദേഷ്യം തോന്നുന്നുണ്ടോ? കണ്ണൂർ ബാസിയോട് ഇപ്പൊ മറക്കാൻ കഴിയില്ല. ഇതുപോലൊരു കലാകാരൻ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയും ഇല്ല എന്ന് മാത്രം, രണ്ടക്ഷരേ ഉള്ളൂ, ഇല്ല. ഇന്നുള്ള എല്ലാവരും ദേഹത്തിൻ്റെ പിറയിലുള്ള ഒരാൾക്കാരാണെന്ന് ഞാൻ പറയുള്ളൂ. പക്ഷെ അതേപോലെയാണ് നേരെ തിരിച്ചുള്ള സ്വഭാവം, ഒട്ടും അടുപ്പിക്കാൻ കൊള്ളത്തില്ല. ഒരുപാട് കഷ്ടപ്പെടുത്തി
ചുറ്റുപാട്. എന്നെ എൻ്റെ ജീവിതത്തിൽ ആകെ ഈ ഒരുമാതിരി ഇങ്ങനെ അട്ടകടിക്കുന്ന പോലെ വിഷമിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. പുള്ളിക്ക് കീഴ്പ്പെട്ട് ജീവിക്കണമെന്നായിരുന്നു പുള്ളിയുടെ ആഗ്രഹം അല്ലേ? അങ്ങനെയാണെങ്കിൽ എന്നെ ഇങ്ങനെ ആകാശത്തൂടെ പറത്താൻ എനിക്ക് വേണ്ട താഴെ പറന്നാൽ മതിയെന്ന് ഞാൻ എനിക്ക്. പക്ഷെ അതാ ഞാൻ പറഞ്ഞത്, എന്നെ ആ സമയത്തൊക്കെ എന്നെ സഹായിച്ചിട്ടുള്ള ഒരാളാണ് ബഹദൂർക്ക. അത്ര ശല്യമായിരുന്നു? പിന്നീട് അതൊക്കെ സിനിമയിലും എൻ്റെ അടുക്ക കാണിച്ചിട്ടുണ്ട്. നല്ലോണം ഇത്ര പടത്തിൽ നിന്ന് എന്നെ കട്ട് ചെയ്തിട്ടുണ്ടോന്നറിയാം. അതേപോലെ ഷോർട്ടിലൊക്കെ ഓരോന്നൊക്കെ കാണിക്കും. അപ്പൊ നമ്മൾ ചിരിക്കും, ചിരിക്കുമ്പോ ഇദ്ദേഹത്തിന് ദേഷ്യം വരും. എനിക്കാണെങ്കിൽ ഒന്ന് തുടക്കകാലമല്ലേ, എന്തെങ്കിലുമൊക്കെ കണ്ടാൽ ഞാൻ പെട്ടെന്ന്. അത് ഇപ്പോഴും അതെ, നമ്മൾ റിഹേഴ്സലിൽ കാണിക്കാത്തത് ടേക്കിൽ ഇവരൊക്കെ എന്തെങ്കിലും കാണിച്ചാൽ ഞാൻ ചിരിച്ചു. അത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് നമ്മളെ ഒരുമാതിരി കുഴപ്പത്തിലാക്കും. പിന്നീട് മാസിച്ചേട്ടൻ മരിക്കുന്നതിന് മുമ്പ് പോയി കണ്ടു അല്ലേ? കണ്ടപ്പോ എന്നോട് ചോദിച്ചു എന്തിനാ വന്നെന്ന്. ഓ, ദേഷ്യം മനസ്സിലുണ്ട്. ദേവീ ഹോസ്പിറ്റലിലാ പോയി കണ്ടത്. എന്നപ്പോ എന്നോട് ചോദിച്ചു എന്തിനാ വന്നാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വെറുതെ വന്നാന്ന്. വെറുതെ വന്നാന്ന് ആ കാലുഷ്യം മനസ്സിലുണ്ടായിരുന്നു. ചേച്ചി നിഷേധിച്ചു. ഒരു അതിന്റെ ഇതിന് ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ, ചേട്ടന്റെ പടത്തിൽ, ഭരതന്റെ പടത്തിൽ അഭിനയിച്ചില്ലേ ഓർമ്മയ്ക്കായി? ഭരതേട്ടനൊന്നും ഒരു വിഷയമാക്കിയിട്ടില്ല. സിനിമയിൽ സംഭവിക്കുന്നതാണെന്നുള്ള ഒരു രീതിയിലാണ്. വരട്ടെ, ഒരാളെ കൂടെ കൊണ്ടുപോകട്ടെ. ഹായ് ചേച്ചി, സത്യം പറഞ്ഞാൽ എനിക്ക് കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ഭരതേട്ടൻ ജീവിച്ചിരുന്നപ്പോൾ ആ സന്തോഷകരമായിട്ടുള്ള സായാഹ്നങ്ങൾ വൈകുന്നേരം വത്സലവാക്കത്തെ വീട്ടിൽ നിന്നും കെ കെ നഗറുള്ള ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ട് അന്ന് സിദ്ധുവും മോളും കണ്ണനും ചക്കിയും ഞാനും അശ്വതിയൊക്കെ ആ എൻജോയ് ചെയ്തിട്ടുള്ള സമയങ്ങൾ, അതല്ലാതെ അതിനു മുകളിലൊരു സന്തോഷം ഒരിക്കലും മെഡ്രാസ് ജീവിതത്തിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല ചേച്ചി. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് ചേച്ചിക്ക് തന്നെ അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. അത്രയേറെ സന്തോഷിച്ചിരുന്നു ഭരതേട്ടൻ. പാവം ആ ലാസ്റ്റ് ടൈമിലൊക്കെ എപ്പോഴും കണ്ണനെ കാണണമെന്ന് പറയും. ഞാൻ അവനെ സ്വപ്നം കണ്ടു, എനിക്ക് കണ്ണനെയും വിളിച്ചുകൊണ്ട് പോകാന്ന്. ചേച്ചിക്ക് ഓർമ്മയുണ്ടാവും. എന്നിട്ട് ഞാൻ കണ്ണനെയും കൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് വരും. ഭയങ്കര മെമ്മറീസ്. മാത്രമല്ല, എനിക്ക് തോന്നുന്നു കല്യാണം കഴിഞ്ഞ് എൻ്റെ ഭാര്യയായിട്ട് അശ്വതി എൻ്റെ വീട്ടിൽ വരുന്നതിനേക്കാൾ മുമ്പ് മെഡ്രാസിൽ അശ്വതിക്കൊരു വീട് എന്ന് പറഞ്ഞുണ്ടെങ്കിൽ അത് ചേച്ചിയുടെ വീട് തന്നെയായിരുന്നു. ഭരതേട്ടനും ചേച്ചിയും അവർക്ക് നൽകിയിട്ടുള്ളൊരു ഷെൽട്ടർ അങ്ങനെയായിരുന്നു. അവിടെ ഒരുപാടുണ്ട് ചേച്ചി പറയണമെങ്കിലൊക്കെ, എന്തോരും എത്രയോ എത്രയോ പറയാം ഓർമ്മകൾ. ജയറാം എപ്പോഴും ചേച്ചിയുടെ കൂടെ ഉണ്ടായിരുന്നു അല്ലേ? ഭരതേട്ടൻ ആശുപത്രി കിടക്കുമ്പോഴൊക്കെ അയ്യോ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. ശനിയാഴ്ച ആണ് പറയുന്നത്, ബുധനാഴ്ചയാണ് ഡോക്ടറുടെ ഓപ്പറേഷൻ. ഓപ്പറേഷൻ ആണ് പൈസ കൊണ്ട് കെട്ടണമെന്ന്. 1.5 ലക്ഷം രൂപ നമ്മളെവിടെ പോകാനും 1.5 ലക്ഷം രൂപയ്ക്ക് വന്ന് ശനിയാഴ്ച പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാനൊക്കത്തില്ല. അന്ന് ഞാൻ കാണാത്ത ഒരാളുണ്ട്, കാണാതെ ഞാൻ കാശ് കടം വാങ്ങിക്കുന്ന ഒരാളുണ്ടായിരുന്നു, മുത്തൂറ്റ് ജോർജ്. അദ്ദേഹത്തിൻ്റെ അടുക്കൽ നിന്നാണ് എപ്പോഴെങ്കിലും ഒക്കെ ഞാൻ കാശ് കടം വാങ്ങിക്കുന്നത്. നേരിട്ട് കണ്ടിട്ടില്ല, ഫോണിൽ കൂടെ ഉള്ള സംസാരമേ ഉള്ളൂ, നേരിട്ട് കണ്ടിട്ടില്ല. വിളിച്ച് ഞാൻ പറഞ്ഞു ഇങ്ങനെ ചേട്ടൻ ഒരു ഓപ്പറേഷനാണ്, 1.5 ലക്ഷം രൂപ കെട്ടണമെന്ന് പറഞ്ഞപ്പം അന്ന് ശനിയാഴ്ച. അപ്പം അദ്ദേഹം പറഞ്ഞു ഞാൻ നോക്കട്ടെ എങ്ങനെയെങ്കിലും ഇത് അയക്കാൻ പറ്റുമോ നോക്കട്ടെ ജോർജ്. പക്ഷെ അപ്പോഴത്തേക്ക് ജയറാം വന്നേച്ചം പറഞ്ഞു ഞാൻ ചേച്ചി ചൊവ്വാഴ്ച ഞാൻ കൊണ്ട് കാശ് കെട്ടിയിരിക്കും, ചേച്ചി ബുധനാഴ്ച ഓപ്പറേഷൻ ഫിക്സ് ചെയ്തോളാം പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ ഫിക്സ് ചെയ്തായിരുന്നു. എന്നിട്ട് ആശുപത്രി ഇവിടുത്തെ കഴിയുന്നതിന് മുമ്പേ എന്നെ വിളിച്ചു പറഞ്ഞു പേടിക്കരുത്, ഞാൻ പൈസ കൊണ്ടുവരുന്നുണ്ട്, ഞങ്ങൾ പാരീസിൽ നിൽക്കുകയാണ്, അവിടെ ഏതോ അവരുടെ അടുത്താണ് ഇവരുടെയിലും അപ്പം പൈസ ഉണ്ടായിരുന്നില്ല, ഇവിടുന്ന് റെഡിയാക്കാൻ പോയിരിക്കുക, അറേഞ്ച് ചെയ്യാൻ പോയിരിക്കുക, പറഞ്ഞേക്കണം കാശ് ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട് കൊണ്ടുവന്നത്. അങ്ങനെയൊക്കെ കുറേ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തൊരു അയ്യപ്പൻ്റെ അമ്പലമുണ്ട് മദ്രാസിൽ, അവിടെ ശനിയാഴ്ച തോറും ഇവർ തൊഴാൻ വരും. വന്ന് കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് കാപ്പുടിയും കഴിഞ്ഞേ പോകുള്ളൂ. അന്ന് ചേട്ടനൊരു പെയിൻറ്റിങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ജയറാമിന് ജയറാം എടുത്തോണ്ട് പോയായിരുന്നു. കയ്യിലുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അതായത് കുഞ്ചൻ നമ്പ്യാർ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു പുള്ളിക്ക്. അത് ജയറാമിനെ വെച്ച് ചെയ്യാൻ വേണ്ടി കുഞ്ചൻ നമ്പ്യാരുടെ മേക്കപ്പ് രൂപങ്ങളൊക്കെ വെച്ചിട്ട് ഒരു പെയിൻറ്റിങ് ചെയ്തിരുന്നു. അതൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇപ്പം നമുക്ക് ചോദിക്കണം ജയറാമിനോട്. ചേച്ചിക്ക് ഈ ഇളം തലമുറയിൽ വളരെ ഇഷ്ടപ്പെട്ട ഒരാളെയും കൂടെ ഞാൻ കൊണ്ടുവരട്ടെ.
അമ്മയെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് കഥകളുണ്ട്. കൂടുതലും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അമ്മയുടെ ആദ്യം ഭയങ്കര ആരാധനയായിരുന്നു, പിന്നെ അത് സ്നേഹമായി. ശ്രീകുമാരൻ തമ്പി സാറ് പണ്ട് പറഞ്ഞിട്ടുണ്ട്, നീ ഭാവിയിലെ കെ പി എസ് എല്ലാണ്, അതുകൊണ്ട് നായികയാവാൻ നിൽക്കരുതെന്ന് വളരെ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അന്ന് മുതലല്ല, അതിന് മുമ്പ് മുതൽ തന്നെ ഞാൻ ശരിക്കും അമ്മയുടെ ഒരു ആക്ടിങ് സ്റ്റൈലും ഒക്കെ കണ്ട് ശീലിച്ച് അങ്ങനെ വളർന്ന ഒരാളാണ്. അപ്പോൾ അന്ന് തുടങ്ങിയൊരു ബന്ധം ഇന്നും അതുപോലെ കൊണ്ടുവന്നത്, ശരിക്കും എനിക്കൊരു അമ്മയെപ്പോലെ തന്നെയാണ്, എന്നെ മകളെപ്പോലാണ് കാണുന്നത്, എന്നെ ശരിക്കും വഴക്ക് പറയും, ആരും നിൽക്കുന്നൊന്നുമില്ല, എന്നെ ശരിക്കും വഴക്ക് പറയും. പക്ഷേ എൻ്റെ അമ്മ എന്നെ വഴക്ക് പറയുമ്പോൾ എനിക്ക് അപ്പോൾ ഒരു വിഷമം തോന്നുമെങ്കിലും ഞാനത് മറക്കും. എൻ്റെ അമ്മയായിട്ട് എങ്ങനെയാണ് അതുപോലെ തന്നെ ഇടാം, എന്നെ വഴക്ക് പറയും, അടിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ എനിക്കതൊന്നും പ്രശ്നമല്ല, കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് അമ്മ. പക്ഷേ ഇതൊക്കെ ആണെങ്കിലും ഇത്രയും അബദ്ധങ്ങൾ കാണിക്കുന്ന ഒരാളെ എൻ്റെ ലൈഫിലും ഞാൻ കണ്ടിട്ടില്ല. സത്യം ഒരുപാട് അബദ്ധങ്ങൾ, എന്തെല്ലാം അബദ്ധങ്ങളാണെന്നറിയോ, ഒന്നും പറയാൻ വയ്യ, അത്ര അബദ്ധങ്ങളുണ്ട്. ഇപ്പൊ ചെയർമാനും കൂടെ ആയപ്പോ പറയേ വേണ്ട, എപ്പോഴും ഫോണാ, എപ്പോഴും ഫോൺ വന്നിട്ട് ഷൂട്ടിങ്ങിന് കൊടുത്ത ഡേറ്റ് എടുത്ത് മീറ്റിങ്ങിന് കൊടുക്കുക, ചെയർമാന്റെ ഓഫീസിൽ പോകേണ്ട സമയത്തുള്ള ഡേറ്റ് എടുത്ത് ഷൂട്ടിങ്ങിന് കൊടുക്കുക, മൊത്തം അബദ്ധങ്ങളാണ്. സത്യം പറഞ്ഞ അമ്മ, അമ്മ ഈ 69 വയസ്സുവരെ എങ്ങനെ ജീവിച്ചു, ആ ഭരതേട്ടനെ സമ്മതിക്കണമല്ലോ, ആ നയം ഒന്ന് വ്യക്തമാക്കുവോ. ഞാൻ, എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല ഓരോ കാര്യങ്ങളൊക്കെ. ചിലപ്പോഴേ എന്തെങ്കിലും ഒരു പ്രൊഡ്യൂസറെ വിളിക്കുകയോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ എന്താണ്, അപ്പം ഞാൻ പറയാം, അയ്യോ നാളെ അവിടുത്തെ എന്ത്, അപ്പം ഇവളോട് ഇവള് പറയുന്നേരം, എവിടെ അമ്മാ നാളെ, ആ ആരെ ആരുടെ പ്രോഗ്രാമാണ്, ആ ഒന്നും അറിയത്തില്ല, എനിക്കതെല്ലാം മറന്നു പോകും. ഞാൻ ഇതെന്നെ ഓർമ്മിപ്പിക്കും, ഇന്നിടത്ത് പോകാമെന്ന് പറഞ്ഞില്ലേ, ഇന്നതുപോലെയല്ലേ അമ്മ പറഞ്ഞത്, അങ്ങനെയല്ലേ. അമ്മ ഇതുവരെ അഭിനയിക്കാത്ത ഒരു ഡ്രീം റോൾ അമ്മയുടെ മനസ്സിൽ ഉണ്ടല്ലോ, അത് ഒന്ന് വിശദീകരിക്കാമോ? പൊതുവെ മൃഗസ്നേഹിയായ അമ്മ പൂച്ചകളെ കാണുമ്പോ വയലന്റ് ആവുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്, അത് എന്തുകൊണ്ടാണ്? പൂച്ച എനിക്ക് ഇഷ്ടമല്ല, പൂച്ച തല്ലിക്കൊല്ലി ഞാൻ പൂച്ച കൊന്നിട്ടുണ്ട് ഞാൻ. പൂച്ച അതെ, എന്താ സംഭവം ഞാൻ പറഞ്ഞില്ലേ, കൊച്ചിലെ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് വീട് അടുക്കള എല്ലാം അടുപ്പെല്ലാം വൃത്തിയാക്കി എല്ലാം അടിച്ചു തുടച്ച് എല്ലാം ഇതാക്കി, അന്നാണെന്നൊരു ഇന്നിട്ടാ നാളെ വേഗം അരിയാ, റേഷൻ അരിയൊക്കെ അല്ലേ, അല്ലാതെ വേറെ നമുക്ക് അവിടെ അരി ഇരിക്കുന്നു, ഈ ഇതൊക്കെ അല്ലേ ഇടുന്നേ. സ്കൂളിൽ പറയുമ്പോഴത്തേക്കും ചോറ് കാലം ആവണം, രാവിലെ അരി അടുപ്പത്തിട്ടില്ലെങ്കിൽ അമ്മ ചോറ് നന്നാക്കത്തില്ല, അമ്മ രാവിലെ എഴുന്നിട്ട് അരിയൊന്നും അടുപ്പത്തിട്ടത്തില്ല, അതൊക്കെ നമ്മുടെ ജോലിയാണ്. എന്നടുപ്പിനകത്ത് ചാരം വരാൻ ചെന്നാലും ഇങ്ങനെ ചാരം അങ്ങോട്ട് വരും, ഇപ്പോഴും ഈ പൂച്ച അടുപ്പിൽ തൂരി വെക്കും. ഇന്നും എനിക്ക് കയ്യിൽ ആ നാറ്റം പോയിട്ടുണ്ടെന്ന് സംശയമാണ്. 10-55 വർഷം അടിച്ചു കൊന്നു പൂച്ചനെ, അടിച്ചു കൊന്നു. എന്നിട്ട് ഈ പൂച്ച എന്താണെന്നറിയാതെ ഈ അടുപ്പിന്റെ തൊട്ടടുത്ത് ഇതിങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ഒരു ദിവസം ഞാൻ ഇങ്ങോട്ടും ഇങ്ങോട്ട് പിടിച്ച് ഒരൊറ്റ കുത്തങ്ങ് വെച്ചു കൊടുത്തു, അത് ചത്തുപോയി. പൂച്ചയെ കണ്ടാലേ വിടില്ല, ഇപ്പോഴും എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ഇപ്പൊ ഇപ്പൊ വീട്ടിൽ ചെത്തപ്പോ ഉണ്ടാ ഞങ്ങളുടെ വീട്ടിൽ നിൽക്കുന്ന പെണ്ണൊരു പൂച്ച അടുക്കളെ കൂടെ ഓടി വരുന്നു. ഞാൻ ചോദിച്ചത്, ഈ പിശാച ഇതിലെ കൂടെ കയറി വന്നു തല്ലി വിളി, ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ നിന്നെയാണ് ഇവിടെ നിന്ന് ഇറക്കി വിടും, അടുത്ത പ്രാവശ്യം ഇതിനെ ഇവിടെ കണ്ടിട്ടുണ്ട് നിലയില് ശമ്പളം തന്നു ഞാൻ നിന്നെ പറയൂ, എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരു കാര്യം. മകള് ചോദിച്ചു, ശ്രീകുട്ടി ചോദിച്ചു, എന്താണ് അമ്മയുടെ ജീവിതത്തിലെ ഏറ്റവും ആഗ്രഹമുള്ള ഒരു സ്വപ്ന റോള്, ഒരു ഡ്രീം റോൾ? പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. അതായത് ഞാൻ ഇന്നും ഒരു അഭിനയത്തിന്റെ വിദ്യാർത്ഥി തന്നെയാണ്, ഞാൻ അഭിനയിച്ച് പൂർണ്ണതയിൽ എത്തിയിട്ടില്ല. പൂർണ്ണതയിൽ എത്തുമ്പോഴല്ലേ നമുക്ക് ഇതുകൂടെ ചെയ്ത് നിർത്താം എന്ന് തോന്നുള്ളൂ. എന്ത് വന്നാലും ചെയ്യും, എന്തും എനിക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പൊ നാളെ ഇപ്പൊ ഒരു ഷൂസും അല്ലെങ്കിൽ ഇത്രയുള്ള മിടിയൊക്കെ ഇട്ടിട്ട് അഭിനയിക്കാൻ പറഞ്ഞാൽ കാണാൻ ഞാൻ തന്നെ ഇരിക്കേണ്ടി വരും. അപ്പൊ ആ റോള് വേണ്ട, അതുകൊണ്ട് നമ്മുടെ ശാരീരികമായ അവസ്ഥയ്ക്ക് പറ്റുന്ന ഏത് റോളും. ചേച്ചി നേരത്തെ വന്നതാണ്, പക്ഷെ ഇപ്പൊ വരണം. ഈ അടുത്ത കാലത്ത് ഏറ്റവും സന്തോഷം ഉണ്ടാക്കിയ ഒന്നാണ് സംഗീത നാടക അക്കാദമിയുടെ ചെയർപേഴ്സണായിട്ട് ചേച്ചിയെ തിരഞ്ഞെടുത്തു. അപ്പം അതിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പ് ഉണ്ടായിരുന്നു ചേച്ചിയുടെ. പാവം, ഭയങ്കര രാവിലെ എഴുന്നേറ്റ് സാധകവും സംഗീതം പ്രാക്ടീസ് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് ഭയങ്കര മതിപ്പ് തോന്നി, കാരണം എന്ന് വെച്ചാൽ ഈ പ്രായത്തിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രയത്നം. ഞാനൊരു സാർ സിദ്ധുവിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അകത്തുനിന്ന് എന്ന് പറഞ്ഞിട്ടുള്ള ശബ്ദം, ഞാൻ ആദ്യം വിചാരിച്ച ആരോ ചവിട്ടിക്കുത്തി കൊരക്കിന് കുത്തിയ എന്തോ സംഭവം എന്നാണ്. പിന്നെ അവനോട് എന്താണ് അവിടെ ബഹളം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ പറഞ്ഞു, ഇല്ല അമ്മ സാധകം ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, സുന്ദരം പാളാവാനുള്ള അങ്ങനെ എന്തോ പരിപാടികളൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ
എനിക്ക് പറയാനുള്ളത് കാര്യങ്ങളൊക്കെ ഇപ്പോൾ നന്നായിട്ട് അവിടെ നടക്കുന്നുണ്ടല്ലോ. എനിക്കതിൽ എന്നും പ്രാർത്ഥനയാണ് ചേച്ചി, ഇതാണ്. കാരണം അതിൽ എന്തിനു വേണ്ടിയിട്ടൊരു ശ്രമം ഉണ്ടാവുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അത് വലിയ, അതിന് നമ്മൾ രണ്ട് കൈകൂപ്പി. ഞാനത് പ്രത്യേകം തൊഴുകണു. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചേച്ചിക്ക് ഈ പുതു തലമുറയോട് സംഗീത നാടക അക്കാദമിയിൽ വന്നതിന് ശേഷമുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരു സ്ഥാനം കിട്ടിയാൽ നിങ്ങളെങ്ങനെ അത് ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വേണമെങ്കിൽ ചേച്ചിക്ക് ഞങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ ഒരു കാര്യം അറിയാവുന്നത്, ആ കസേര കിട്ടിയത് എനിക്ക് വേണ്ടായിരുന്നു എന്നുള്ളതുണ്ടോ, അതോ ഇനിയും മുന്നോട്ട് എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ ഉണ്ട് എന്നുള്ള തോന്നലാണോ എന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ വലിയ സന്തോഷം. ഇതെനിക്ക് ഇങ്ങനെ ചോദിക്കാൻ പറ്റുള്ളൂ, നേരിട്ട് ചോദിച്ചാൽ എന്നെ ഓടിച്ചിട്ട് തല്ലിക്കൊല്ലും. പിന്നെ ചേച്ചി, സത്യം സത്യമായിട്ട് തന്നെ പറയണം, ഒരു കുംഭസാര രഹസ്യം പോലെ അത് നമ്മൾ അങ്ങോട്ട് തുറന്ന് പറഞ്ഞേക്കുക. തൊട്ടടുത്തിരിക്കുന്നത് പരിശുദ്ധനായ ഒരു അച്ഛനാണെന്നു കരുതുക. എന്താ പ്രത്യേകിച്ച്, കുഴപ്പമുണ്ടോ? വരട്ടെ. കേരളത്തിലെ വളരെ ആദരണീയമായിട്ട് ഒരു അഭിനേത്രി എന്നുള്ളതിന് അപ്പുറത്ത് സംഗീത നാടക അക്കാദമിയുടെ ചെയർപേഴ്സൺ എന്നുള്ള രീതിയിൽ ചേച്ചി വരുന്നതോടുകൂടി, അഭിനേത്രി എന്നുള്ളതിന് അപ്പുറത്ത് ഒരു വലിയ സംഘാടക, ദിശാബോധമുള്ള ഒരു സംഘാടക, ദീർഘവീക്ഷണമുള്ള ഒരു സംഘാടക എന്നുള്ള രീതിയിൽ കൂടി ചേച്ചി മലയാളത്തിൻ്റെ കലാചരിത്രത്തിൽ ഇടം നേടിയിരിക്കുകയാണ്. ഈ രീതിയിലൊക്കെ ചേച്ചി എങ്ങനെയാണ് ഇത്രയും സമയം ജീവിതത്തിൽ കണ്ടെത്തുന്നത്? ഈ ശാരീരികമായിട്ടുള്ള വേദനയും ഗുളികകൾ കഴിക്കുന്നതെല്ലാം മറന്നുകൊണ്ടാണ് ചേച്ചി കലയ്ക്ക് വേണ്ടിയിട്ട് ഉപാസിച്ച ഒരു ജീവിതം പോലെ മുന്നോട്ട് പോകുന്നത്. വലിയ സന്തോഷം തോന്നുന്നു. നിങ്ങളെല്ലാവരും ഇപ്പം ചോദിച്ച ഈ ചോദ്യത്തിന് ബ്രിട്ടാസിനോട് ഞാൻ ഒറ്റ വാക്കിൽ മറുപടി പറയാം, നല്ലതേ ചെയ്യൂ, നല്ലതേ വരും. നമ്മുടെ നല്ലത് വരും, നല്ലത് ചെയ്യും എന്ന് ഞാനിതിന് മുമ്പ് ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതേ വാക്ക് തന്നെ ഈ സംഗീത നാട അക്കാദമിക്ക് വേണ്ടിയിട്ടും, നല്ലതേ വരൂ, നല്ലതേ ചെയ്യൂ, അത് വിശ്വസിക്കാം. മലയാള സിനിമയ്ക്ക് ലഭിച്ച ഒരു വരദാനമാണ് ലളിത ചേച്ചി, ഒരു സംശയമില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും ചേച്ചിയുടെ അഭിനയത്തിൻ്റെ ഓരോ തലങ്ങളും എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ ലളിത ചേച്ചി എല്ലാ കുടുംബ സദസ്സുകൾക്കും പ്രിയങ്കരിയാണ്. ലളിത ചേച്ചി അഭിനയിച്ചിട്ട് ലളിത ചേച്ചിക്ക് മതി വരാത്തതുപോലെ തന്നെ ഞങ്ങൾക്ക് മതി വന്നിട്ടില്ല. ലളിത ചേച്ചി ഇനിയും അഭിനയിക്കണം. ഒരുപാട് ദുഃഖങ്ങളും വിഷമങ്ങളും അസ്വാസ്ഥ്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ലളിത ചേച്ചിയുടെ ചിരിക്കുന്ന മുഖമാണ് ഞങ്ങൾക്കിഷ്ടം. നമ്മൾ ഈ ഇൻ്റർവ്യൂവിൻ്റെ ചില അനിവാര്യതയ്ക്ക് വേണ്ടിയാണ് പല പല പഴയ ചരിത്രങ്ങളിലേക്ക് പോയത്. പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ലളിത ചേച്ചി ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത് നിറഞ്ഞ ചിരിയുമായി തമാശയുമായി നിൽക്കുന്ന ലളിത ചേച്ചിയാണ്. അത്തരത്തിലുള്ള ഒരുപാട് സൗഭാഗ്യങ്ങൾ, സന്തോഷിക്കാനും ചിരിക്കാനുമുള്ള മുഹൂർത്തങ്ങൾ മാത്രം ഇനി ലളിച്ചേച്ച് കിട്ടട്ടെ. പഴയ സങ്കടത്തിൻ്റെയും സന്താപത്തിൻ്റെയും ഒക്കെ നിമിഷങ്ങൾ ഇനി ഒരിക്കലും ജീവിതത്തിലേക്ക് വരാതിരിക്കട്ടെ എന്ന്. ബ്രിട്ടാസിനെ പോലെയുള്ള ആൾക്കാരും ഈ ഇരിക്കുന്ന കുഞ്ഞുങ്ങളും ഇനിയും ഇവരുടെ അടുത്ത തലമുറ അടുത്ത് വരുന്നില്ലേ, ഇവർക്ക് ഇനിയും ഇതിൽ നിൽക്കത്തില്ലല്ലോ, ഇനിയും തകര മുളയ്ക്കുന്നത് പോലെ മുളയ്ക്കുമല്ലോ. ആ മുളയ്ക്കുന്ന കുഞ്ഞുങ്ങളും ഇപ്പം നമ്മൾ കണ്ട ഈ ആൾക്കാരും ഇവരെ പോലുള്ളവരും എല്ലാവരും എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം എനിക്ക് ഇതേപോലെ, ഇപ്പം ഞാൻ ചുണ്ടിക്കാലിലൊക്കെയാണ് നടക്കുന്നത്, ഇതേപോലെ നടത്താൻ മതി, എനിക്ക് കൂടുതലൊന്നും വേണമെന്നില്ല, ഇതുപോലെ മതി. ഇപ്പം കാണാം എല്ലാവരും ആ കാഴ്ചയും ഈ ചെയ്യുന്ന പറയുന്നത് പോലുള്ള ഓർമ്മശക്തിയൊന്നും പോകാതെ ഇതുപോലെ നിൽക്കുന്നിടത്തോളം കാലം എനിക്ക് നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കണമെന്നാണ് ആഗ്രഹം. താങ്ക് യു ചേച്ചി.